അമ്പിളിമാമന്റെ നാട്ടിനാം പറന്നെത്തണം ആകാശം നീല മഴവില്ലൂ ഞാനിലാടണം ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിക്കണം നക്ഷത്രത്തോപ്പിൽ നാം ചുംബിച്ചൊന്നായോറങ്ങണം ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൈവല്ലേ മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തീരുന്നില്ലേ യാ ഹബീബി എന്റെ മുൻപിൽ നീ എത്തിച്ചേർന്നില്ലേ മൗത്തോളം വേർപ്പെട്ട ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിന്നോ, നമ്മൾ ഇന്ന് അടുത്ത് കഴിഞ്ഞെന്താ ഹെൽമെറ്റ് എല്ലാം വെച്ചിട്ട്? അതെ, ഞങ്ങള് വണ്ടിമൽ ഒരു വീട്ടിലേക്ക് എത്തിയതാണ് കേട്ടോ. എവിടെയാന്ന് വെച്ചാല് അടിവാരത്താണ് ഇപ്പൊ ഉള്ളത്. ആരെയാ കാണാൻ വന്നതെന്നൊക്കെ നമുക്ക് വീഡിയോ നിങ്ങൾ കാണിച്ചു തരാം അല്ലേ. അതെ, നമ്മള് രണ്ട് കപ്പിൾസിനെ കാണാനാണ് വന്നത്. അപ്പൊ ഇതിന്റെ മുമ്പ് നമ്മൾ ഇവിടെ വന്നിരുന്നു, അപ്പൊ ഇവളെ കൂട്ടിയില്ലേനു. അപ്പൊ ഇവളെയും കൂടി കൂട്ടിയിട്ട് ഒന്നുകൂടി വന്നതാണ്. നമുക്കിനി വണ്ടി ഒന്ന് ഇറങ്ങല്ലേ, ഇറങ്ങിക്കോ. ഇപ്പൊ ബാസിത്ത് ബ്രോനെ കാണാനാണ് നമ്മള് വന്നത്. ഒന്ന് കുറച്ച് ലുക്ക് ആയിക്കല്ലോ. നോക്കണ്ട, ഫെയർലവ്ലി ആണ് ഉപയോഗിക്കാറ് താങ്കള്? ഇതാണ് ബാസിത്ത് ബായിന്റെ പ്രിയതമ. എന്തൊക്കെയാ, സുഖല്ലേ? അതെ അതെ, വീട്ടിലില്ലേനു വന്നപ്പോ. അന്ന് മിന്നും ഇല്ലേനല്ലോ. അതെ, ഇവിടെ നല്ല വൈബാട്ട എന്ത് പറഞ്ഞാലും അല്ലേ. കുട്ടികളുടെ ഫുട്ബോളൊക്കെ കണ്ടു ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട്. വിശേഷങ്ങള്, ഞാൻ കൊറേയായി വിചാരിക്കുന്നു ഇവരുടെ രണ്ടാളുടെ ഒരു കപ്പിൾ വീഡിയോ എടുക്കണം കേട്ടോ. കാരണം നമ്മളിപ്പോ ഡിഫറെന്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ട് കൊറേ കുട്ടികളുടെ കല്യാണക്കാരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ വിവാഹം ചെയ്ത ബാസിത്ത് ഭായിനെ പോലെയുള്ള ആളുകള് നമുക്കെല്ലാരും മോട്ടിവേഷൻ ആണ്. അവരുടെ ലൈഫ്, അവരുടെ ഹാപ്പി ലൈഫൊക്കെ കണ്ടിട്ട് പുതിയ ആളുകള് ഇത്തരം വിവാഹത്തിന് മുമ്പോട്ട് വരണം അല്ലേ. തീർച്ചയായിട്ടും ആളുകൾ മുമ്പോട്ട് വരേണ്ട സമയമാണ്. അതെ, ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതെ, അതൊക്കെ വളരെ പ്രയാസം അനുഭവിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അതേപോലെ പിന്നെ പെൺകുട്ടികളും ഉണ്ടാവുമല്ലോ. തീർച്ചയായും അവരൊക്കെ ഒരു ജീവിതം പിന്നെ ആഗ്രഹിക്കാതെ ആളുകളൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവർക്കൊക്കെ നല്ലൊരു ജീവിതം കൊടുക്കാൻ ആണുങ്ങൾ മുമ്പോട്ട് വരിക. അതേപോലെ സ്ത്രീകളും ഒക്കെ പിന്നെ അങ്ങനെയുള്ള ആളുകളെ ഏറ്റെടുക്കാനും സ്വീകരിക്കാനൊക്കെ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പിന്നെ ശേഷിക്കാരും സ്വയം പര്യാപ്തരായെന്ന് നമുക്ക് പറയാൻ കഴിയും. നിങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയായി? നമ്മളെ ഇപ്പൊ കഴിഞ്ഞിട്ട് ഏകദേശം 4 വർഷം കഴിഞ്ഞു. 4 വർഷം. ആ ആ, നിങ്ങൾ എവിടെ നിന്നായിരുന്നു അറിയാൻ തന്നെ കണ്ട മുട്ടിയത്? ഞങ്ങള് നമ്മളെ മെഡിക്കൽ കോളേജില് ഐ പി എം എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ഐ പി എം, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ. നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്യാമ്പുകളൊക്കെ ഉണ്ടാവും, ടോയ്ലറ്റ് അധിഷ്ഠിത ക്യാമ്പുകളായിട്ടും അതേപോലെ പിന്നെ അവിടെ ഓരോ ഫെസ്റ്റിവലായിട്ടും പിന്നെ സ്റ്റുഡൻസ് നടത്തുന്ന പ്രോഗ്രാമുകളായിട്ടൊക്കെ അവിടെ വർഷത്തിൽ ഒരുപാട് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അപ്പൊ നമ്മളവിടെ പോയി കഴിഞ്ഞാല് അവിടെ അതേപോലെ നമ്മളെ മാതിരി ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും അവിടെ കൂടുതലായിട്ട് ഉണ്ടാവുക. നമ്മളെ സ്ഥാപനമാണല്ലോ. അപ്പൊ അവിടെ നിന്ന് നമുക്ക് പിന്നെ അവിടെ നിന്നുള്ള കല്യാണ ആലോചനകൾ വരും. പിന്നെ അങ്ങനാണ് നമ്മള് കല്യാണം ഉണ്ടായിട്ടുള്ളത്. പിന്നീട് നമ്മള് വീട്ടില് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ അവിടെ നിന്നാണ് കണ്ടുമുട്ടൽ. തീർച്ചയായിട്ടും. ഞാൻ ചോദിക്കാൻ എന്താ പറയാന്ന്? എന്ത് പറയല്ലേ വസിത് ഭായി, നിങ്ങളെ ഈ സ്നേഹം എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഒന്നും പറയൊന്നും വേണ്ടട്ടാ. ഒരുപാട് ആൾക്കാരുടെ വിവാഹം നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇപ്പൊ നിങ്ങളെ പോലെ ഇങ്ങനെ വിവാഹം ചെയ്ത ആൾക്കാരുടെ ജീവിതമൊക്കെ കണ്ടിട്ട് പുതിയ ആളുകളൊക്കെ മുമ്പോട്ട് വരണോ, അതിനു വേണ്ടിയിട്ടുള്ള ഒരിത് അത്രേ ഉള്ളൂ. റയ്ഹാനത്ത് നിന്നാണ് കേട്ടോ ഇത്താന്റെ പേര്. ഇത്താ, എന്നിട്ട് എന്തൊക്കെയുണ്ട്? നിങ്ങളെ വീട് എവിടെയേനു? സ്വന്തം വീട് ഫറൂഖ് വട്ടപ്പറമ്പിൽ. ഫറൂഖിൽ അല്ലേ, അത് ശരി.
മൊയ്തെല്ലാം ഞാൻ കട്ട് ചെയ്ത് തുടങ്ങൾ മേടിക്കണ്ട ഞങ്ങളെ വട്ടപ്പറമ്പ് പറയലേ വട്ടപ്പറമ്പ് കടലുണ്ടി റിയാനത്തെ ഞാൻ റിഹാനത്ത് എത്താന്നൊക്കെ വിളിച്ചിനു. അതിന്റെ കാരണം വെച്ചാൽ ഞാൻ സ്വയം വിചാരിക്കുന്നത് ഒരു 18-20 വയസ്സാണ് എനിക്ക് എന്നാണ്. അപ്പൊ ഞാൻ എല്ലാരും ഇത്താന്നൊക്കെ വിളിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇല്ലോ ഞാനെന്തെങ്കിലും ചിരിക്കുന്നു എനിക്കെന്താ ഒരാക്കല്. അപ്പോ നിങ്ങളെ ലവ് സ്റ്റോറി എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? നിങ്ങൾ അങ്ങനെയാണ് കണ്ടുമുട്ടിയത് അല്ലേ? എന്നിട്ട് നിങ്ങള് ഡെയിലി ഒരു കത്തുമായിട്ട് പിന്നെ അറിയാനത്തിന്റെ വീട്ടിൽ പോയതിനു കത്ത് പോസ്റ്റർ അയച്ചതിനു കത്തിന് പരിപാടി അങ്ങനല്ലേ നിങ്ങൾ പ്രേമിച്ച ഐപ്പം ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ കത്തുകൾ കൈമാറി പറയുന്നത് അന്ന് അങ്ങനെ പ്രശ്നമൊന്നുണ്ടായില്ല. ഞാന് പിന്നീടാണ് ഇങ്ങനെ ഒരു സ്നേഹിതനോട് എനിക്ക് ഇഷ്ടായിരുന്നുള്ളത്. അങ്ങനെ ഞാൻ എന്റെ വീട്ടില് കൊറേയൊക്കെ മറച്ചു വെച്ച പിന്നെ ഒരു 5 മാസൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരാളൊക്കെ ഇഷ്ടപ്പെട്ടിന് ഇങ്ങനെ വീൽ ചെയറിലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ വീട്ടുകാര് നോക്കാ അങ്ങനെ ഞങ്ങൾക്ക് അന്വേഷിച്ചിട്ട് കഴിക്കാന്നൊക്കെ അങ്ങനെ ഞാൻ ഇവരോട് പറഞ്ഞ് അങ്ങനെ ഇവരെ ഉമ്മിപ്പിയൊക്കെ വന്ന് എന്നെ കാണാന് ഇവരുണ്ടായിന് മൂന്നാളും കൂടി വന്ന് അങ്ങനെ ഇഷ്ടപ്പെട്ട് പിന്നെ എൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് അന്വേഷിച്ച് കാര്യമൊക്കെ ഒക്കെ ആയി. അങ്ങനെയാണ് കല്യാണം ഉണ്ടായത്. അങ്ങനെയാണ് കല്യാണം നടക്കുന്നത് അല്ലേ? കല്യാണം ഉണ്ടായത്. ഞാൻ വിചാരിച്ചു നിങ്ങള് കത്തുകളൊക്കെ കൈമാറിയിരുന്നു കേട്ടോ. വെറുതെ പറഞ്ഞ കേട്ടോ ഒരു രസമ്മണ്ടേ അല്ലേ. ഞാള് എല്ലാം ഉണ്ടല്ലേ പുറത്ത് വരട്ടെ എടീന്ന് പറയാ ഉമ്മ ഇപ്പൊ പിന്നെ അവിടെ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് അപ്പൊ വലിയൊരു പ്രോഗ്രാം ആയിരുന്നു. അപ്പോ ഞങ്ങള് വന്നു ഇവര് ഫസ്റ്റ് ടൈമാണ് അവിടേക്ക് വരുന്നത്. ഇവര് ആ പാലിയേറ്റീവിന് അവിടുന്ന് ഇവര് 5-6 ആളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് കണ്ടു പിന്നെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് തിരിച്ച് ഞാനൊക്കെ തിരിച്ചു പോകുന്നു ഇവരന്ന് അവിടെ സ്റ്റേ ആയിരുന്നു. അങ്ങനെ പിന്നെ പിറ്റേനാൾ ഇങ്ങനെ എന്റെ ഒരു സുഹൃത്ത് എന്നോട് പറയുന്നത് ഇങ്ങനെ അവിടുത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അല്ല എക്സ്പ്രഷൻ ഒന്നും ഇല്ല കാരണം എന്താ അറിയോ ഞാന് അങ്ങനല്ല നമ്മള് ആ ഒരു അത്ര അങ്ങോട്ട് ചിന്തിക്കുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ അപ്പൊ എന്നോട് പറഞ്ഞേ ഞാൻ ചോദിച്ചോ സത്യം തന്നെ ആണോ ഇയാളെ വെടിയാക്കിയാണോന്ന് ചോദിച്ചു സംഭവം. അപ്പൊ പറഞ്ഞല്ല അവന്റെ ഭാര്യ ഉണ്ടായിരുന്നു ഒരു ഭാര്യയും ഭർത്താവും. അപ്പൊ അവന്റെ ഭാര്യയും പറഞ്ഞു അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങള് പിന്നെ അങ്ങനെ നമ്പർ കിട്ടി ഇവര് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്പർ വാങ്ങി ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത് അപ്പോ അങ്ങനാണ് കണ്ടുമുട്ടലുണ്ടായതെന്ന് പറയാ. അങ്ങനെ പിന്നെ ഞങ്ങള് നമ്പർ വാങ്ങി സംസാരിച്ച് കാര്യങ്ങള് അങ്ങനെ നമ്മളെ അവസ്ഥകളുണ്ടല്ലോ നമ്മള് രണ്ടാള് പിന്നെ ശേഷിക്കാരാണ് നടക്കാൻ ചെറിയൊരു പോലെ വന്നതാണ് നടക്കുന്നതിന് പ്രയാസമൊന്നുമില്ല പോളിയോ വന്നതിന്റെ ഭാഗമായിട്ട് ഒരു കാലിന് ചെറിയൊരു പ്രയാസം പോളിയോ അതെ വേറെ ഗവൺമെന്റ് ജോലിക്ക് നോക്കിയിരുന്നാ ഇല്ലേ ഞാൻ എംപ്ലോയ്മെന്റിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് പിന്നെ പുളിയൊന്നും വന്നിട്ടില്ല അതെ പുളി വന്നില്ല അപ്പൊ നിങ്ങള് നമ്പർ കൊടുത്ത കറക്റ്റ് തന്നല്ലേ നമ്പർ തെറ്റിപ്പോയിക്കില്ലാരോ ഇല്ല ഒരു വിളിക്കാണ്ടിക്കൂലാരോ സിമ്മൊന്നും മാറ്റണ്ട ഒരു വേഗം വിളിക്കുമെന്ന് വിചാരിക്കുക അതെ കൊറച്ചുകൂടി ഒരു 15 വർഷം കൂടി പോയിട്ടുണ്ടായിരുന്നു അപ്പൊ അവിടെ സ്ലീപ്പർ ജോലിയും കാര്യങ്ങളൊക്കെ ആദ്യം നമുക്ക് റെഡി ആവുക പോയ സമയത്തെ എന്റെ ഒരു ഓഫീസറായിട്ട് സംസാരിച്ചപ്പോ മുമ്പര് പറഞ്ഞെന്താന്നറിയാല് പിന്നെ സ്ലീപ്പർ ജോലി എന്നുള്ളതല്ല ഭിന്നശേഷിക്കാരാകുന്ന നേരം പിന്നെ പല കാറ്റഗറിയിലുള്ള ആളുകളും അപേക്ഷകള് വെച്ചിട്ടുണ്ടാവല്ലോ അപ്പൊ അതിലെ ആളുകളുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞാലേ അറിയൂ. അതെ അതെ അപ്പൊ സ്ലീപ്പർ ജോലി ചെയ്യാൻ പറ്റുന്ന പിന്നെ ശേഷിക്കാരുണ്ടാവും ഒരു കാലിനൊക്കെ ചെറിയ പ്രയാസമുള്ളവരൊക്കെ ആണെങ്കിൽ അത് അവർക്ക് കിട്ടും നമ്മളവിടെ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിൽ വരും
അതിനുശേഷം നമുക്ക് പറ്റുന്ന ഒരു ഒരു അവസരം വരുന്ന സമയത്ത് നമ്മളെ കോണ്ടാക്ട് ചെയ്യും, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊരു പ്രതീക്ഷ ആണ്, വരുമെന്നെങ്കിലും വിളി വരും എന്നുള്ള. അതെ, റെഡി, 1 2 3 ആ തള്ളിക്കോ, തള്ളുടങ്ങിക്കോ. എന്തെല്ലാം വിശേഷം, സുഖം തന്നെ. ഞാൻ റിയാത്തിനോട് പറഞ്ഞ മിന്നോനോട് എന്തെങ്കിലും ഒന്ന് തള്ളിയാടിയിരുന്നു. ഞങ്ങളെ റോഡ് കുറച്ചൊരു മോശമാണ്, പക്ഷെ എന്നാലും പ്രശ്നമൊന്നും ഇല്ല. മോളിലേക്ക് ഓട്ടോറിക്ഷ, മോളിലേക്ക് കാര്യം കുറച്ചൊരു കോൺക്രീറ്റ് ചെയ്തത് വരെ കാര്യം, ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തില്ല, കുറച്ചുകൂടി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. കളക്ടറെ ആയിട്ട് ഒന്ന് പോയി കാണും. ബൈക്കുമല, അത് പ്രശ്നമല്ല. നിങ്ങള് വന്നാ ബാക്കി നമുക്ക് അങ്ങോട്ട് പോവാ, പ്രശ്നമൊന്നും ഇല്ല. നിങ്ങളൊരു ദിവസം കൂടുവാൻ പാട്ടാ, നമ്മള് രണ്ടാളും തന്നെ ഉള്ളൂ. ആളേ ഉള്ളൂ. അവിടെ നല്ല വൈബുള്ള സ്ഥലാ, കോലാലിരുന്ന നല്ല രസാ. വൈബ് തന്നെ കോലാലിരുന്ന രണ്ടുമൂന്ന് കാക്കയും മൈനയും ഒക്കെ അപ്പൊ ഇങ്ങനെ നിർത്താതെ കരയുന്ന. ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെടുന്ന കാണാറുണ്ടായിരുന്നു. അത് ഓൾക്ക് പെട്ടെന്ന് ഓരോ നിങ്ങൾക്ക് തോന്നുന്നു. അല്ല, ഞാൻ പഠിപ്പിച്ചെടുത്ത് ഇപ്പൊ എനിക്ക് എന്റെ ഭാര്യയായിട്ടുണ്ട്. ചെലപ്പോ നിങ്ങളൊക്കെ സഹായിക്കുമ്പോ ഞാൻ പറയാം, നിങ്ങൾക്കും അങ്ങനെയൊക്കെ സഹായിച്ചു. അതാണ് എല്ലാ ആണുങ്ങളെല്ലാം എന്നോട് പറയുന്ന കള്ളപ്പാന്ന്. എനിക്ക് മാത്രം പണിയെടുത്താ പോരെ, നീ ഞാളെയും കൂടി ഇടങ്ങാറാക്കുന്നു. പക്ഷെ ഈ വീഡിയോ എടുക്കുമ്പോ മാത്രം ഞാൻ കഴിയുന്നുള്ള പോലെ അറിയുന്നില്ല. ഓളെല്ലാ കാര്യം ഓടെ തന്നെ ചെയ്തോളൂ, എന്റെ ഒരു ആവശ്യം ഒന്നും അവിടെ ഇല്ല. ചെറിയൊരു പിട്ട കൊറേ നടക്കും, സ്റ്റെപ്പ് കേറാന് ഇറങ്ങാൻ പ്രയാസം അത്ര വരില്ലേ. അല്ല, അതൊന്നൊരു വിഷയല്ല. നമ്മൾ എത്രയോ ആളുകൾ ഇങ്ങനെ കാണുന്നല്ലേ, നിങ്ങക്കെല്ലാം സ്വന്തം കാര്യങ്ങൾ. വേറൊരു കാര്യം എന്താ വെച്ചാല്, ഇവരെ കാണണം മുന്നേ നല്ല കല്യാണക്കാരൊക്കെ വന്നിരുന്നു, നല്ല ആൾക്കാർ തന്നെ. പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്, എനിക്ക് അവരോട് അത്ര താല്പര്യമില്ല. എന്താ വെച്ചാല്, ഒന്നാമേ അങ്ങനെ നടക്കുമ്പോ സ്പീഡ് കുറവാണ്, പിന്നെ എല്ലാരും ആരും നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായും വാസിത്ത് ബ്രോനെ കിട്ടിയില്ല, അതുകൊണ്ട് ഇപ്പൊ അടുത്ത് പരിചയപ്പെട്ടാണെങ്കിലും മുപ്പരുടെ ഒരു സ്വഭാവം എനിക്ക് പോയാൽ മനസ്സിലാക്കി. അപ്പൊ ഭിന്നശേഷിക്കാരാവാൻ വലിയ താമസമൊന്നുമില്ല. തീർച്ചയായും ഞാനൊക്കെ പിന്നെ നന്നായിട്ട് എന്താ പറയുക, എനിക്ക് പറയുമ്പോ ഇപ്പഴും പ്രയാസമാണ്. കാരണം നമ്മളൊക്കെ 10-20 വയസ്സ് വരെ നന്നായിട്ട് ഓടിച്ചാടി നടന്ന ആളുകളാണ്, പെട്ടെന്ന് ആണ് നമ്മളിങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും മുമ്പോട്ടൊന്ന് ചിന്തിക്കും, ഇനി എത്ര കാലം എങ്ങനെ എന്നൊക്കെ ഉള്ളത്. പിന്നെ നമ്മളൊരു കോൺഫിഡൻസ് ആണ്. അപ്പോ അതിലൊക്കെ ഒരാൾ കൂടി ഉണ്ടാവുന്ന നേരം നമുക്ക് എന്താ അറിയോ, കൂടുതൽ ഒന്നുകൂടി ഒരു ധൈര്യം. അതാണ് നമ്മളൊക്കെ ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും സംഭവിച്ചാണല്ലേ സംഭവിച്ചു, അതിലിനിപ്പോ നമ്മൾ നിരാശപ്പെട്ടിട്ടോ അതല്ലെങ്കിൽ നമ്മൾ പ്രയാസപ്പെട്ട് ഇരുന്നോണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നേടിയോലൊക്കെ പല ബുദ്ധിമുട്ടുള്ളവരൊക്കെ നേടിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഒരു തീയപ്പൊ ഇങ്ങനെ കത്തണം, അത്രേ ഉള്ളൂ. വേറെ ഒന്നും അതിനൊന്നും തടസ്സമില്ല. പക്ഷെ വെറുതെ ഇരിക്കരുത്, നമ്മൾ ഇപ്പം ചിന്തിച്ചുകൊണ്ട് എന്താണ് ചെയ്യുക, ജീവിതത്തിൽ എങ്ങനെയാണ് ഞാൻ സക്സസ്ഫുൾ ആവുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ ഏറ്റവും വലിയ സക്സസ്ഫുൾ ആണ് ഇതായി കാണുന്നത്. നിങ്ങൾ ഏറ്റവും വലിയ സക്സസ് ഇല്ലേ, നിങ്ങൾ പരസ്പരം അങ്ങനെ സ്നേഹിച്ച് ഈ കല്യാണം അനുസരിച്ച് എത്ര ആൾക്കാർ എന്നോട് റെജു പെയ്യോ ഓനും പെയ്യാത്ത ആളല്ലേ, നിങ്ങളെങ്ങനെ മുന്നോട്ട് പോകുന്നത് വേറൊരാള് വേണ്ടേ. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു തോന്നില്ല, എന്റെ ഒരു ധൈര്യം ആട്ടോ ഈ കല്യാണം സത്യമായിട്ടും
ഒരുപാട് ആൾക്കാർ ഇതിന്റെ ബാക്കില് പിന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലേ. അതാണ് നമ്മുടെ ധൈര്യമാണ് കേട്ടോ, ഞാൻ കുറേയൊക്കെ ധൈര്യപ്പെട്ടാണ്. പിന്തിരിപ്പിക്കാൻ ചിലപ്പോ ഒരുപാട് ആളുകൾക്ക് കഴിയും, പക്ഷെങ്കിൽ നമ്മളെ ധൈര്യത്തോടുകൂടി ആ വരുന്നിടത്ത് വെച്ച് കാണാനുള്ള ആ ഒരു തീരുമാനത്തിൽ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ തളർത്താമെന്ന് ആർക്കും കഴിയൂലാണ്. തീർച്ചയായും അതെ, അഭിമാനം തോന്നട്ടെ. അങ്ങനെ തന്നെ ആയിരിക്കണം. അതെ അല്ല, മറ്റു ഇപ്പൊ ഈ സൊസൈറ്റിന്റെ ഒരു പ്രശ്നമാണത്. എല്ലാരും ഇങ്ങനെ പറഞ്ഞവര് ശരിക്ക് നല്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നവരൊക്കെ പറയണ നല്ലതാണ്. അതെ, കൊണ്ട് നല്ല പിന്നെ പിന്നെ ഒരുപാട് സഹായങ്ങള്, പിന്നെ വീടും വേണ്ടിട്ടൊക്കെ നമ്മളെ നാട്ടിൽ നിന്നാലും നമ്മളെ സുഹൃത്തുക്കളെ വാത്തുന്നു. അതെ, നമുക്ക് എന്തെങ്കിലും ഒരു സ്വയം തൊഴിലിന്റെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ? എന്തെങ്കിലും ഒരു പരിപാടി ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഞാൻ ഓട്ടോയിൽ പോവാ, ഓട്ടോയിൽ പോയിട്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, അവരുടെ വേദന മറ്റു പ്രയാസങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ എന്താ ചെയ്യാൻ ആഗ്രഹമുള്ളത്? നിങ്ങൾ പിന്നെ ഇപ്പൊ ഞാൻ ചെറിയൊരു കൈത്തൊഴിൽ പഠിച്ചിട്ടുണ്ട്, ക്ലീനിങ് ഐറ്റംസ് ഒക്കെ ലിക്വിഡ് എല്ലാം ഉണ്ടാക്കുന്ന നമ്മള് നിലവിൽ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അത് വിപുലീകരിച്ച് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. നമുക്കും ചെയ്യാവുന്ന രണ്ടാളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതും വലിയൊരു കാര്യമാണല്ലോ. തീർച്ചയായും. അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങക്ക് ഒരു സ്വയം തൊഴിലാണ് അങ്ങനെ, പിന്നെ എന്തെങ്കിലും പട്ടിക്കട അങ്ങനത്തെ അങ്ങനത്തെ എന്താ താല്പര്യം? പട്ടിക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പട്ടിക്കട നമുക്ക് ചെയ്യാം, പക്ഷെങ്കിൽ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ ദിവസവും നമ്മള് തുറന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പരിമിതികൾ ഉണ്ടാവും, പക്ഷെ അത് ചെയ്ത് ജീവിക്കുന്ന ആളുകൾ. നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് എറണാകുളത്തുള്ള ദിനാമ തന്നെ, ഉപ്പര് അവിൽ മിൽക്കിന്റെ കടയാ. ഞാൻ ഒരു വീഡിയോ ഉപ്പര് ഇതേപോലെ, പിന്നെ ഉപ്പര് പക്ഷെങ്കില് വടി കുത്തിയിട്ട് നടക്കും കേട്ടോ, സ്റ്റിക്ക് ഉപയോഗിച്ച്. അല്ല, ഈ പെട്ടിക്കടന്ന് ഞാനും ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പത് സീസണാ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മഴ ആയി കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നെ യാത്രക്കാരൊക്കെ കുറയും. അതെ, നമുക്ക് എല്ലാവർക്കും വേണ്ടിയെന്ന് വെച്ചാൽ നല്ലൊരു സ്ഥിര വരുമാനമുള്ള ഒരു അല്ലേ ജീവിക്കാനുള്ള ഒരു ജോലി, സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളെ ആവശ്യം. നമ്മള് മറ്റുള്ള ഒരാളെ ആശ്രയിച്ച് ജീവിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയാനുണ്ടോ. അതെ, അപ്പോ നമുക്ക് ഇപ്പൊ ഒരാളെ സഹായിക്കാൻ തുടങ്ങി കഴിഞ്ഞാലും അതെ എല്ലാ കാലത്തൊന്നും നമുക്ക് ഒരാളെ സഹായിച്ച് നമ്മളെ സഹായിക്കാൻ മറ്റുള്ളവർക്കും കഴിയൂല. നമുക്ക് അതിങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ആശ്രയിച്ച് ഇരിക്കുക ചിലപ്പോ. അതെ, പക്ഷെ അതിലും നല്ലത് നമ്മളായിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്തി അതിൽ മുമ്പോട്ട് പോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ ജീവിക്കുന്ന അതിനൊരു പ്രത്യേക സുഖം 100%. തീർച്ചയായും, നമ്മളൊക്കെ അത് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതെ, അപ്പോ പിന്നെ അതിനു വേണ്ടിട്ട് നമുക്ക് നമ്മള് പിന്നെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഒക്കെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ട സംവിധാനങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. അതെ, അതായത് നമുക്ക് അറിയുന്ന ഒരു കൈത്തൊഴിൽ വേണം നമുക്ക് അവർക്കും പഠിപ്പിച്ചു കൊടുക്കാം. അതെ, മനസ്സുണ്ടല്ലോ. തീർച്ചയായിട്ടും, മറ്റുള്ളവർക്കും കൂടി എന്തെങ്കിലും പഠിച്ച് ഇവിടെ വന്നാൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ ഉള്ള നമുക്ക് വാസത്ത് വായിക്കും ഒരു സ്ഥിരപരമായുള്ള ഒരു പരിപാടി നമുക്ക് എത്രയും പെട്ടെന്ന് നോക്കണം. അത് നിങ്ങള് പിന്നെ നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങൾ അത് ആലോചിച്ച് വെക്കട്ടാ. നമ്മൾ ആകുന്ന രീതിയിലൊക്കെ കൂടെ പരിപാടികളൊക്കെ ഉണ്ടാവും, നമ്മളവിടെ എത്തിയിട്ടില്ല ഇതുവരെ. ചിന്തിച്ചാ മതി, ഇതാ നാളെ തൊട്ട് പണിയുണ്ട് കേട്ടാ, 4 നേരം ചിന്തിക്കണം കേട്ടാ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടാക്കൂ, വീട്ടിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റിയ എന്ത് കാര്യമാണെങ്കിലും ഇല്ല പിന്നോ നമ്മളെ ഫുള്ള് സപ്പോർട്ട് ഇല്ല, ഞങ്ങൾ ഏത് രീതിയിലും സപ്പോർട്ടിങ് ആയിട്ടുണ്ടാവും. ബാസിത് ഭായി, നമ്മള് നിങ്ങള് നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടേ, 20 വയസ്സ് വരെ നിങ്ങക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലേന്ന് പറഞ്ഞല്ലോ, പിന്നെ എങ്ങനെയാണ് അരക്കതായിട്ട് ഈ ഒരു വിഷയം വന്നത്? സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് പന്തൽ പണി, കല്യാണ പന്തലിന്റെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ ഒരു ദിവസം പിന്നെ രാത്രി പണിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്, ലാസ്റ്റില് ചെറിയൊരു കർട്ടന്റെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഷോക്ക് അടിച്ചിട്ട് താഴെ പോകുകയായിരുന്നു. ഇവിടെ നിന്ന് നമ്മളെ നാട്ടിൽ നിന്ന് അതില് ഞാൻ ഷോക്ക് അടിച്ചതിന്റെ ഭാഗമായിട്ട് തെറിച്ചു പോയിട്ട് തെറിച്ചു വീണയില് നട്ടലിന് പരിക്ക് പറ്റിയാണ്. അപ്പൊ സംഭവം ചെറിയ പരിക്കേ ഉള്ളൂ എനിക്ക്, പക്ഷെങ്കില് അന്ന് അവിടെ കൂടി ആളുകള് എടുത്ത് കാറിലൊക്കെ ഇരുത്തിയതിലാണ് പിന്നെ പ്രശ്നം ഗുരുതരായെന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. നമ്മളെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് സ്വമേധയാ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ജസ്റ്റ് ഒന്ന് എണീറ്റ് ഇരിക്കാൻ പോലും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആരും കോരി എടുക്കരുത്. അതെ, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ പരിക്കുകളെ ഉണ്ടാവും, നമ്മളൊരു അശ്രദ്ധ കൊണ്ട് അവരുടെ ജീവിതം എന്താ വരുത്,
പിന്നീട് ഒരു വീൽ ചെയറിലേക്കോ അതല്ലെങ്കിൽ ഒരു ബെഡിലേക്കോ മാറിപ്പോയത്. നമ്മൾ സമൂഹത്തിന് നമുക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് അതാണ്. കാരണം ഇന്റെ അവസ്ഥയാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. അതായത് ഞാനൊക്കെ ആ ഒരു അനുഭവമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്ത് ഏതൊരാൾക്കും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ എന്താക്കരുത്, ആ വ്യക്തിനെ കോരിയെടുക്കാനോ കാറിൽ ഇരുത്താനോ ഓട്ടോറിക്ഷയിൽ ഇരുത്താനോ അതല്ലെങ്കിൽ എണീപ്പിച്ചൊന്ന് കസേരയിൽ ഇരുത്തട്ടെ എന്നൊന്നും നമ്മൾ ശ്രമിക്കരുത്. പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കുക, സ്ട്രെച്ചറിൽ അതേപോലെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും ഇനിയിപ്പോ ഇന്നോടൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കിപ്പോ ഉണ്ടല്ലോ ഈ വാതിൽക്കെട്ടിലൊക്കെ തടഞ്ഞിട്ടുണ്ട് ഒരു വീട്ടിൽ, അങ്ങനെ വീണ് കഴിഞ്ഞാൽ പോലും നമുക്ക് സ്വമേധ എണീക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും വാരി എടുക്കരുത്. ഒരു തുണിയിലൊക്കെ ആക്കി എടുക്കണം അല്ലേ. പിന്നെ ഡോക്ടേഴ്സ് പറയുന്നത് ഒരു ബെഡ്ഷീറ്റ് അടിയിലേക്ക് ഇട്ടിട്ട് ആ വ്യക്തിനെ മെല്ലെ വലിച്ചതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ എടുക്കുക, എന്നിട്ട് സ്ട്രെച്ചറിലേക്ക് വെക്കുക. ഇപ്പൊ ഞാൻ സ്പൈനൽ ഇഞ്ചുറി ആയിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിലായിട്ടും കേരളത്തിലും മൊത്തത്തില്. കൂടുതൽ ആളുകൾക്കും സംഭവിച്ചിട്ടുള്ളത് ഈ പ്രശ്നത്താണ്. അതെ. അതായത് ആളുകള് ആ സമയത്ത് ആളുകളെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. കാരണം അവര് ഈ വ്യക്തിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെങ്കിൽ ചെറിയൊരു പരിക്കുകളൊക്കെ ഉള്ള ആളുകളെ പരിക്ക് ഗുരുതരാവാൻ നമ്മൾ ഈ എടുക്കല് ഒരു കാരണമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കാം. റിയാനത്ത് അപാരമായ ഒരു പാട്ടുകാരിയാണെന്ന് റേഷം പീടിയന്റെ മുമ്പ് കുമാരേട്ടനും ജാനു അടുത്തിയെല്ലാം പറഞ്ഞല്ലോ. നല്ല മറ്റേ ബാസത്തിന് പാടിക്കൊടുക്കുന്ന ഒരു പാട്ടില്ലേ, സ്നേഹം കൂടുമ്പോ എന്തേലും അത് ബാസത്തിന് മാത്രമേ പാടിക്കൊടുക്കൂലേ. പാട്ടൊന്നും പാടല്ല രണ്ടുപേരും. എന്നാ നിങ്ങള് ഞാൻ പാട്ടൊക്കെ പാടണോ? ഓശോ, അങ്ങനതാ പുറത്തു വരട്ടെ. ഇത് മതി ഇന്നസെന്റ് പറഞ്ഞ പോലെ. മാഷല്ല, ആ പാട്ട് അത് ഏത് പാട്ടായിരുന്നു? ആ പാടി ഓർമ്മ ഉണ്ടോ? അത് നിങ്ങൾക്ക് ഓർമ്മ ഇല്ലേ? ഉണ്ട് സഖിയെന്നല്ല, അതാ പാടിയ. അപ്പൊ നിങ്ങള് മുന്തിരി തോട്ടത്തിലാട്ട ആണ് വീടുന്നില്ലേ. നമുക്ക് ഇന്ന് അപ്പാട്ടൊന്ന് പാടിയാലോ? അതായത് റെയ്ഹാനത്ത് വീണ പാട്ടോ. അതാ നമ്മള് ഈ പാട്ടിനാണ് റെയ്ഹാനത്ത് വീണേ. റെഡി? അമവിയാം രാജകുമാരൻ സുഖലോലുപനാം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കൈ. ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ. ഇതിൽ ഞാൻ തെറ്റു പറയൂല റയാൻ, ഇതിലാരും വീണു. രണ്ടുപേരെയും കൂടി ആ എന്തിന് എന്ത് ഫീലാ, നിർത്തല്ല. വിറക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി ക്ഷമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീല് വന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ് പുതപ്പിട്ടു മൂടു ഖദീജ ചേർത്തൊന്നണക്കു ഖദീജ. എന്റെ മോനെ ഇതെന്ത് രസാ കേക്കേ. നിങ്ങള് കുറച്ചുകൂടി നമുക്ക് ഈ പാട്ട് വെച്ചിട്ട് നമുക്ക് അല്ലേ ഇത്രയും കൈവിള്ള നിങ്ങളാ ഇങ്ങനെ പാട്ടൊന്നും പാടാണ്ടിരിക്കുന്നേ. ഇതില് ഞാൻ കുറ്റം പറയൂല, ഇതെന്ത് ഫീലാലേ പാട്ട്. അല്ലേ ഇത്രയും കഴിവുണ്ടായിട്ട് നമുക്ക് ആ അടിപൊളിയായി. ഇവള് തന്നെ പാട്ട് പാടുമെന്നെല്ലാം പറഞ്ഞേനു. പക്ഷെ ഇവള് പാടുന്ന ഓള് പാട്ട് പാടുമെന്നെല്ലാം പറഞ്ഞേനു ഞാൻ അവളെ കെട്ടിയെ. ഇടക്കിടക്ക് അറബി നാട്ടിൽ അകലെ
ഓളി പിന്നെ ഞായറാഴ്ച പാടയില്ല, ബാക്കി ആറ് ദിവസം ഓള് പാടും. ഞായറാഴ്ച മാത്രം ലീവാ അല്ലേ? ആറ് ദിവസം അറബി നാട്ടില് കേക്ക്. ഈനക്ക് പുറക്കോയാ കിട്ടും അല്ലേ? ക്യാമറ ഓഫ് ചെയ്തിട്ട് പറഞ്ഞുതരാന്നാ ഓള് പാട്ട്. ഓള് പാട്ടൊക്കെ പാട്, ഒരു പാട്ട് പാടുന്നോ? വേണ്ടല്ലേ, ഇന്ന് ലീവാ. ഞാനിങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഒരു ബൈക്ക് കൊടുത്ത് ഇങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഒരു സ്പ്രേ എല്ലാം അടിച്ച് ആ ഷാറു വരുന്നാരിങ്ങനെ വരികയും അന്നേരം ഉണ്ട് രണ്ടു മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ നടക്കുന്നേ. ഞാൻ ഇങ്ങനെ നോക്കി ഏതാണ് കുറച്ച് രസമുള്ളതെന്ന്. അപ്പോ ഇവളന്നെന്തോ കുട്ടിക്കൂറന്റെ പൗഡറും നിവിയന്റെ ക്രീമെല്ലാം ധരിച്ചിട്ടേനുള്ളേ. അപ്പൊ സൂര്യൻ ഇവളെ മുഖത്ത് ഇങ്ങനെ അടിച്ചിട്ട് ഒരു തിളക്കോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവള് തന്നെയാണല്ലോ ലുക്ക്. അപ്പൊ ഞാൻ രണ്ടുപേരും കവിത എഴുതി ഒക്ക് കൊടുത്ത് അതിലോളങ്ങ് വീണ്. ഞാൻ പാടിക്കണ്ടേ ഓള് ഓടുവരും. ആ കവിത ഇനി എന്നാണ്? അങ്ങനെയാണ് ഞങ്ങള് കണ്ടുമുട്ടിയത്. ഒരു വല്ലാത്തൊരു കണ്ടുമുട്ടതായി പോയി. അന്ന് ഞാൻ എന്തിനാ അതുമായി പോയി എന്നാണ് ഇപ്പൊ ചിന്തിക്കുന്നത്. ഓ ഞാന് വീഡിയോ ഒക്കെ കണ്ടല്ലേ, അതെല്ലാരും അങ്ങനെ തന്നെയാണ്. ഞങ്ങള് പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തിലും ഉണ്ടാവും. അതൊക്കെ ഒരു രസമല്ലേ അല്ലേ? ആത്മാർത്ഥമായ സ്നേഹത്തില് അങ്ങനൊക്കെ ഉണ്ടാവും. ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞ പ്രശ്നം നടക്കലുണ്ട്. പക്ഷെ അതൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല. കുറച്ച് കഴിയുമ്പോ ഞാൻ തന്നെ പോയിട്ട്, പക്ഷെ ഇവള് ഭയങ്കര സ്ട്രോങ് ആട്ടാ. ഞാൻ അങ്ങോട്ട് പോയിട്ട് അപ്പോ പിന്നെ അതിന്റെ ചിലപ്പോ പ്രശ്നത്തിന്റെ കാരണം ഞാൻ തന്നെ ആകുന്നോണ്ട് അത് തെറ്റില്ല. അത് തന്നെ അതെ, അതൊക്കെ നമ്മള് ആ സ്നേഹമില്ലായിട്ടില്ലല്ലോ. രണ്ടു ദിവസം കാണാണ്ടിരുന്നാലല്ലേ അതിന്റെ സ്നേഹത്തിന്റെ ആദ്യ അല്ലേ? അല്ല അത്രേ ഉള്ളു. എന്നാല് അലഹദില്ല, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ രണ്ടാളെയും കണ്ടതില്. നിങ്ങള് നമ്മളൊരു കുടുംബക്കാരല്ലേ, നിങ്ങൾക്ക് ഇപ്പൊ അങ്ങോട്ടൊക്കെ വരാലോ? രണ്ടാള് വീട്ടിലേക്കൊക്കെ വാട്ടാ. പിന്നെ വാസിത്വായി, നമ്മള് ഇപ്പൊ ഒരുപാട് ആൾക്കാര് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയ കുട്ടികളുടെ വിവാഹം കഴിക്കാൻ മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് പലർക്കും കാര്യമായ ഇവരെ കാര്യങ്ങളൊന്നും അറിയില്ല. പെട്ടെന്ന് കാണുന്ന ഒരു ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടതിന്റെ പുറമെയൊക്കെ ക്യൂരിയോസിറ്റി മുമ്പോട്ട് വരരുത് എന്നാണ് ഞാൻ പറയാ. അങ്ങനെ എന്താ അങ്ങ് പറയാനുള്ളത്? ശരിക്കും ഫിസിക്കാറായിട്ടുള്ള കുട്ടികള് അതല്ലെങ്കിൽ ആണുങ്ങൾ ഇവരൊക്കെ ഈ കല്യാണം കഴിക്കണമെന്ന് മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളൊന്നല്ല. അതെ, വീട്ടില് നമ്മളിപ്പോ എന്തായി കഴിഞ്ഞാൽ ഒരു സമൂഹത്തില് ഒരു വിവാഹം ഒരു കുടുംബജീവിതം ഒക്കെ ആഗ്രഹിക്കാത്ത ആളുകളായിട്ട് ആരും ഉണ്ടാവില്ല. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളാണെങ്കിലും എനിക്കൊരു കുടുംബം വേണം, ഒരു ഭാര്യ വേണം, കുട്ടികൾ വേണം, ഒരു ചുറ്റുപാട്, പിന്നെ അതേപോലെ ഒരു വീട്, അങ്ങനെയുള്ള ഒരു ലൈഫ് ആഗ്രഹിക്കാത്ത ആളുകൾ ആരും ഉണ്ടാവില്ല. നമ്മളിപ്പോ നിങ്ങളെ വീഡിയോ കാണുന്ന സമയത്ത് പിന്നെ ഒരുപാട് ആളുകൾ മുമ്പോട്ട് വരുന്നുണ്ട്. ഈ വരുന്ന ആളുകളൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു പെട്ടെന്നുള്ള ഒരു തീരുമാനം അതല്ല, ഒരു എടുത്തുചാട്ടമൊന്നും ഇതിലുണ്ടാവരുത്. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പറയുമ്പോൾ തന്നെ ഇതിലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധിക്കാണ്ട് വരുമ്പോഴാണ് ഡേവേഴ്സോ അതല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളായിട്ട് മാറുക. നമ്മളൊരു വീട്ടിൽ പോയിട്ട് ഒരു പിന്നെ കുട്ടിനെ കാണുക, അതല്ലെങ്കിൽ ഒരു വീട്ടിൽ പിന്നെ ശേഷിക്കാരനായിട്ടുള്ള ഒരാള് ഒരാണുങ്ങളാണെങ്കിൽ അവരെ കാണുന്ന സമയത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണം. നമ്മളൊന്നും മറച്ചു വെക്കരുത്, കാരണം നമ്മളെ ജീവിതമാണ്. നമ്മളെ വീട്ടിലുള്ള ഒരു അവസ്ഥ ആയിരിക്കില്ല നമ്മൾ മറ്റൊരു വീട്ടിൽ ചെന്നാൽ ഉണ്ടാകുക. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ വീട്ടില് അവരാ ഒരു സ്വാതന്ത്ര്യം ആയിരിക്കൂല ഭർത്താവിന്റെ വീട്ടിൽ വന്നാലും ഉണ്ടാവുക, അത് സുഖമായാലും ദുഃഖമായാലും. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് അവരെ പ്രശ്നങ്ങള് പ്രയാസങ്ങള് അത് നമുക്ക് പിന്നെ ഏറ്റെടുത്ത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്താക്കാവൂ, മുമ്പോട്ട് വരാവും. അല്ലാതെ നമ്മള് ഒരു കുട്ടീനെ ഒരു വീഡിയോയിൽ കണ്ടതിന്റെ പേരിലോ അതല്ലെങ്കിൽ ആ നേരം തോന്നിയൊരു ഇഷ്ടത്തിന്റെ പേരിലോ ഒന്നും നമ്മള് മുമ്പോട്ട് വരരുത്.
കാരണം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, വീട്ടുകാരായിട്ടും കഴിയെങ്കിൽ ആ കുട്ടിയായിട്ട് സംസാരിക്കുക. ആരാണോ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ അവർ നമ്മൾ കൃത്യമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു കല്യാണത്തിലേക്ക് എത്തുക. എന്നാലേ നമുക്കിത് നിലനിന്ന് മുമ്പോട്ട് പോകാൻ പറ്റും. കാരണം നമ്മളിപ്പോ ഒരു വിവാഹം മറ്റേ ഒരു പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു സംഭവം അല്ലല്ലോ. അപ്പൊ നമ്മള് മുമ്പോട്ട് വരുന്ന ആളുകള് നന്നായിട്ട് അതിനെ കുറിച്ച് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്നു, ചെയ്യാൻ പറ്റും, പറ്റാത്ത ആളുകൾ ആരുമില്ല. നമ്മൾക്ക് ഓരോ മേഖലകളിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകളുണ്ടാവും. ഒക്കെ നമ്മള് ആ തൊഴിലെടുക്കാൻ നമ്മളവിടെ തയ്യാറാവുന്നതുകൊണ്ടാണല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളൊരു ജീവിതം, നമ്മളെ മുമ്പിലുള്ളത് ജീവിതമാണ്. അപ്പൊ അത് നമ്മള് കൃത്യമായിട്ട് അതിനെ കുറിച്ച് മനസ്സിലാക്കുക. അത് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്താക്കുക, മുമ്പോട്ട് കടന്നു വരിക. അപ്പൊ ഫ്രണ്ട്സ്, ബാസിത്തുമായി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മള് ഡിഫറെന്റ് ഏബിൾഡ് ആയ ഒരുപാട് കപ്പിൾസിനെ ഒക്കെ ഇങ്ങനെ കാണാനൊക്കെ മുമ്പ് പോയിരുന്നല്ലോ. പിന്നെ ഇപ്പൊ കുറച്ചായി അങ്ങനെ ആളുകളെ കാണാനൊക്കെ പോയിട്ട് ഇപ്പൊ ഇനി നമ്മൾ ഇനിയും ഇതേപോലെ പോണെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മൾ കല്യാണ വീഡിയോസ് മാത്രം ചെയ്ത് പോയാൽ പോരാലോ, ഇങ്ങനെ വിവാഹം ചെയ്ത ആളുകളുടെ ലൈഫും കൂടെ കാണുകയാണല്ലോ. പുതിയ ആളുകൾക്ക് ഇങ്ങോട്ട് മുമ്പോട്ട് വരാനൊക്കെ ഒരു പ്രചോദനം, അതെ ഒരു പ്രചോദനം ഉണ്ടാവുക തീർച്ചയായും. അപ്പൊ റൈഹാനത്തിന്റെയും ആ ബാസിത്തിന്റെയും ജീവിതം വളരെ സുന്ദരമാണ്. അതുപോലെ ഇങ്ങനെ മുമ്പോട്ട് വരുന്ന ആളുകൾക്കൊക്കെ നല്ല ഹാപ്പിയായ ജീവിതം ഉണ്ടാകട്ടെ അല്ലേ. പിന്നെ പറയാനുള്ളത് എല്ലാരും ബാസിത്തിനെ പോലെ പാട്ടൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോ അല്ല, ഇത് ഒരു എന്തെങ്കിലും ഒരു കഴിവില്ലാത്ത മനുഷ്യന്മാർ ആരും ഉണ്ടാവില്ല. അതെ അതെ, ഞാൻ എനക്ക് എന്ത് കഴിവാണ്, ഇങ്ങക്ക് കഴിവില്ല. അത് ഇന്ന് ഞാൻ മറ്റേ ഇല്ലാതെ വെച്ചേ, ഇന്ന് ഞാൻ ഈ ക്രീം ആ വെച്ചേ, മറ്റേ ഷാറുഖ് ഖാന്റെ ഫോട്ടോ ക്രീം. എന്താ അറിയാം സഖ, അതാണ് വേണ്ടത്. വീഡിയോ അങ്ങനെ തന്നെ അംസക്ക, ആ വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മള് എവിടെ പോയാലും ഫസ്റ്റ് എന്നോട് ചോദിക്കുന്നത് ഇത് തന്നെ, നിന്നൊന്ന് സുഖമല്ലേതാ. അപ്പൊ ആളുകൾക്ക് അത്രത്തോളം ആളുകൾക്ക് പോലെ നമ്മളൊരു അവരെ മനസ്സിൽ നമ്മളുണ്ട് എന്നുള്ളതാണ് അതാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് തരുന്ന അതാണ്. അതായത് നമ്മള് ജീവിക്കുന്നു, നമ്മളെ സന്തോഷങ്ങളാണ് മറ്റുള്ളവർ കാണേണ്ടി അല്ലേ. സങ്കടങ്ങള് കണ്ടു ഞാനും മറ്റൊരാൾക്ക് അതല്ലല്ലോ. പിന്നെ ഈ സോഷ്യൽ മീഡിയ മാത്രം അല്ല നമ്മളെ ജീവിതം, തീർച്ചയായിട്ടും നമ്മളെ ജീവിതത്തിൽ വേറെ ഒരുപാട്. നമുക്കിപ്പൊ പൈസേന്റെ ഭയങ്കര ടൈറ്റ് വരും, ഭയങ്കര ടെൻഷൻ വരും. ചെരുപ്പിന്റെ വള്ളി കൊട്ടി പോയാൽ പിന്നെ ചെരുപ്പ് വാങ്ങാൻ ആയിക്കില്ലെങ്കിൽ ടെൻഷൻ വരും അല്ലേ. കറിക്ക് ഉപ്പ് കൂടി ഒരുപാട് ടെൻഷനുകൾ ജീവിതത്തിലൂടെ നമ്മളെ കടന്നു പോകുന്നുണ്ട്. അപ്പോ അന്നേരം ഒന്നും നമ്മള് കറിക്കുപ്പ് കൂടി അങ്ങനത്തെ ദേഷ്യപ്പെട്ടതൊന്നും നമ്മള് ഇല്ലേ. കറിക്കുപ്പിന്റെ അല്ല, ഞാനൊക്കെ ഉപ്പായിരിക്കും, ഇഞ്ഞിട്ടതല്ല കൂടി എന്ന് പറഞ്ഞാൽ. ഞാനുപ്പ് കൂടി പോയിട്ടപ്പോ നിന്നൊന്ന് ദേഷ്യപ്പെട്ട ഇതൊന്നും ഞാൻ കാണിക്കലില്ലല്ലോ. അപ്പൊ ഞാൻ അത്ര പറഞ്ഞു തന്ന പോയിന്റ് എന്താ വെച്ചാല്, യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം കണ്ടിട്ട് ഇത് മാത്രമാണ് ലൈഫ്, ഇവരെല്ലാം ഇത്ര ഹാപ്പി ആണല്ലോ എന്ന് നമ്മളെ ആരും ചിന്തിക്കാൻ പാടില്ല. എല്ലാവരുടെ ജീവിതത്തിലും സുഖ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും, നല്ല കാര്യങ്ങൾ മാത്രമേ എല്ലാവരും വീഡിയോയിലൊക്കെ എടുക്കുള്ളൂ. പിന്നെ അതിനപ്പുറത്തേക്ക് നമ്മുടെ ഒരു ക്യാരക്ടർ ഫേക്ക് പേഴ്സണാലിറ്റി ആവരുത് എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ എന്താണോ അതായിരിക്കണം നമ്മുടെ വീഡിയോയിലും, ബാക്കിയുള്ള ഇൻസിഡൻസ് ഒക്കെ സുഖ ദുഃഖങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ എല്ലാവരും എപ്പോഴും ഓർക്കണം കേട്ടോ. ഒരുപാട് അത്തരത്തിലുള്ള ആളുകൾ ഇപ്പൊ കുട്ടികൾ കമ്പാരിസൺ ചെയ്യുന്നുണ്ട്, വീഡിയോ കണ്ടിട്ട് ഇതേപോലെയുള്ള ലൈഫ് ആയിരിക്കണം എന്ന് വിചാരിച്ചിട്ട് റിയൽ ലൈഫിലേക്ക് വരുമ്പോ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോകുമ്പോൾ ടെൻഷനായി ഡൈവേഴ്സിലൊക്കെ പോകുന്നുണ്ട്. അത് ശ്രദ്ധിക്കാൻ വേണ്ടി അത് പറഞ്ഞാണ്. അപ്പോ പിന്നെ റിയാത്ത വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ. വസിത് ഭായി നമുക്ക് അങ്ങനെ നിർത്തല്ലേ. വാസിത് ഭായിനെ കൊണ്ട് ഞാൻ ഫോൺ എടുപ്പിച്ചതാ, ഞാൻ എന്റെ മുഖം ഒന്ന് കാണിച്ചില്ലേ, മോശമല്ലേ. എന്താ അപ്പൊ ഞാള് കുറച്ച് ആൾക്കാരവിടെ പുരയിലാക്കിട്ട് വന്നേ, അവരെ പോയി കൂട്ടിക്കൊണ്ട് വരണം. ഞങ്ങളൊരു ഫാമിലി വിസിറ്റിന് ഇറങ്ങിയതിന് എല്ലാം കൂടി വരുമ്പം വേറെ ഇത്ര ഇല്ലേ, ഇപ്പൊ ലേശം കൂടി കൂടി എന്താ ചെയ്യാറ്റം നമ്മക്ക് പറഞ്ഞല്ല. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഇത് ഇറങ്ങിയിട്ട് അടുത്ത സന്ദർശന വീടുകളിലേക്ക് പോവുകയാണ്.
ഇവളുടെ ഒരു അഞ്ചാറ് വീട്ടിലും കൂടി ഇനി കയറി ഇറങ്ങാനുണ്ട്. എന്നാ പിന്നെ പോട്ടെ. ആ ശരി, ഓക്കെ ഓക്കെ. എന്നാ പിന്നെ ആയിക്കോട്ടെ. വസീദ് ഭായി, അസ്സലാമു അലൈക്കും.